Hello, welcome back to my channel. ഇന്ന് ഞാൻ ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. 1 കിലോ ചിക്കന് വലിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു 200 ഗ്രാം തൈര് ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ആവുന്നൊരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം ഇതൊരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ഗ്രാമ്പൂ, ഒരു കഷ്ണം പട്ട, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇവ ചേർത്ത് കൊടുക്കാം. ബസ്മതി അരി 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഈ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ബിരിയാണിക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനു വേണ്ടി 8 സവാള, 10 പച്ചമുളക്, മല്ലിയില, പുതിനയില, ഒരു പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇത് കുക്ക് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ ഇപ്പോൾ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് കുറച്ചായി പുതിനയില, മല്ലിയില, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അതിന് മുകളിലേക്കായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ബാക്കി വരുന്ന റൈസ് ഇതുപോലെ ലെയറാക്കി എടുക്കാം.
അവസാനം ഇതിന് മുകളിലേക്കായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ 7-8 മിനിറ്റ് ദമ്മിലിടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കടായി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാണുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.